ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് ഒരു അയൺ ബോക്സിൻ്റെ സർവീസിങ്. ഇത് ഡെഡായിട്ട് വന്നൊരു അയൺ ബോക്സ് ആണ്. നമുക്കിതിൻ്റെ ഫോൾട്ട് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത് വയറിൻ്റെ കണ്ടിന്യൂറ്റിയാണ് ആദ്യം നോക്കേണ്ടത്. അവിടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും, അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ബാക്ക് കവർ ഓപ്പൺ ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ നോക്കേണ്ടത് ഇത് തമ്മിലുള്ള കണ്ടിന്യൂറ്റിയാണ്. അതൊരു മൾട്ടിമീറ്റർ കണ്ടിന്യൂറ്റി ടെസ്റ്റർ ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ ഫേസ് ഒരു അറിയാവുന്നവർക്കാണെങ്കിൽ ഒരു ഫേസ് യൂസ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഇത് നമ്മൾ പ്രോബുകൾ ചേർത്ത് വയ്ക്കുമ്പോൾ ഒരു ബീപ്പ് സൗണ്ട് കേൾക്കാം. ഇത് കണ്ടിന്യൂറ്റി ഉണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് വയറിൻ്റെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ പ്ലഗിൻ്റെ ഒരു സൈഡിൽ മീറ്ററിൻ്റെ ഒരു പ്രോബ് നമ്മൾ ഇതേപോലെ ഫിക്സ് ചെയ്യുക. ദെൻ നെക്സ്റ്റ് പ്രോബ് നമ്മൾ അടുത്ത അതിൻ്റെ കോൺടാക്റ്റ് വെച്ച് നോക്കുക. അപ്പോൾ ബീപ്പ് സൗണ്ട് കേൾക്കുന്നുണ്ട്, അപ്പോൾ കണ്ടിന്യൂറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പിന്നിലേക്ക് അടുത്ത പ്രോബ് വെച്ചിട്ട് അടുത്ത കോൺടാക്റ്റ് നോക്കുമ്പോൾ കണ്ടിന്യൂറ്റി ഇല്ല, ആ ബീപ്പ് സൗണ്ട് കേൾക്കുന്നില്ല. അപ്പോൾ ആ വയർ എവിടെയോ ബ്രേക്ക് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പിന്നിൽ നമുക്ക് കോണ്ടാക്റ്റ് ഇല്ല, അപ്പോൾ ഈ വയർ എവിടെയോ ബ്രേക്കാണ്. അപ്പോൾ ഈ അയൺ ബോക്സിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ വയർ ബ്രേക്ക് ആയതാണ്. അപ്പോൾ വിഷ്വലി ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെ ഇവിടെ വെച്ചൊന്ന് കട്ട് ചെയ്യാം. നമുക്ക് തൽക്കാലം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിടത്ത് കണ്ടിന്യൂറ്റി നോക്കാം. എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ കണ്ടിന്യൂറ്റി നോക്കാം. ഓക്കെ, വയർ ഇതുവരെ നമുക്ക് പ്രോബ്ലം ഇല്ല. അതിൻ്റെ പ്രോബ്ലം ഈ ഒരു ഒടിഞ്ഞു വരുന്ന ഭാഗത്തായിരുന്നു. ഈ വയർ ജോയിൻ്റ് വരുന്ന ഭാഗത്ത് അത് കത്തിപ്പോയതാണ്. വയറിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്കിത് തന്നെ ഇതിലേക്ക് വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിത് വയർ കട്ട് ചെയ്തിട്ട് പുതിയ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്, ലൂപ്പ് ചെയ്ത് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്നുകൂടി കണ്ടിന്യൂറ്റി നോക്കാം. കിട്ടുന്നുണ്ട്. ഓക്കെ, കറക്റ്റായി കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കടുത്ത് ഇതിനകത്തേക്ക് അതിനെ കയറ്റാം. നമുക്ക് പഴയ വയർ, കട്ടായി പോയ വയറിനെ മാറ്റി ഓക്കെ ഇതിനെ തിരിച്ച് ഫിക്സ് ചെയ്യുക. ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, വർക്കാവുന്നുണ്ട്.